നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി കുർത്തിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അത് ടോപ്പ് പള്ളിയായിട്ടും 2 പീസ് ആയിട്ടും അതേപോലെ തന്നെ ടോപ്പ് ബട്ടൺ ദുപ്പട്ട സെറ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന ഒരു എംബ്രോയിഡറി കോമ്പിനേഷൻ ആണ്. നമ്മുടെ ക്രിസ്മസ് കളക്ഷനിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരുന്നതിന്റെ ചെറിയൊരു ഡിഫറൻസ് വരുത്തിയിട്ട് കളർ ചേഞ്ചിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എനിക്ക് ഇതിന്റെ ദുപ്പട്ട ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാട്ടോ. ഒരു സ്ലബ് സിൽക്ക് ഫാബ്രിക്കിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു എംബ്രോയിഡറി ചെയ്തെടുത്തേക്കുന്നത്. സ്ലീവിലേക്കാണെങ്കിലും ഫുൾ അവിടേക്കൊക്കെ ആയിട്ട് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന രീതിയിലേക്ക് മെയിൻ പോർഷനിലേക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള രീതിയിലേക്കാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും കോട്ട ഫാബ്രിക്കിനകത്തേക്ക് കുറച്ച് നല്ല സ്റ്റിഫ് ആയിട്ട് നിങ്ങൾക്ക് പ്രീമിയം ഫീൽ വരുന്നൊരു ദുപ്പട്ട. അതിനകത്തേക്ക് ബ്ലോക്ക് പ്രിന്റ് വന്നേക്കുന്നത് കേട്ടോ. സൈഡ് ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ടാസൽസും ഇതിനോട് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓൺ ബ്രാൻഡ് ഫ്ലോറിക്കിലേക്ക് വന്നേക്കുന്ന ടോപ്പാണ്. അപ്പോൾ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ മാർജിൻ നമ്മൾ ഇതിനകത്തേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പള്ളിയുടെ പ്രൈസ് വരുന്നത് 949 ആണ്. ഇനിയിപ്പോൾ ഇത് ഫുൾ സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ 1790 ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് പോലെ നമ്മുടെ വാട്സാപ്പിൽ കൂടെ നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. 7 വർക്കിംഗ് ഡേയ്സിന് ശേഷമായിരിക്കും ഈ പ്രോഡക്റ്റ് നമ്മൾ ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്.